ലോക പരിസ്ഥിതി ദിനത്തിൽ യോഗ സംഗീത ക്ലാസ് നടത്തി കാഞ്ഞങ്ങാട് നഗരസഭ. തൊഴിലിടങ്ങളിലെയും സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളിലെയും സമ്മർദ്ദം കുറച്ച് ശാരീരിക മാനസിക ആരോഗ്യം കൈവരിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് നഗരസഭ സംഗീത യോഗ നടപ്പിലാക്കിയത്. This news sponsored by Britco and Britco, Nalapad UK Mart, Old Bus Stand, Kasaragod. Phone 9947 622 000 8451 886888 9947 62 0000. കാഞ്ഞങ്ങാട് നഗരസഭയും നഗരസഭാ ജീവനക്കാരുടെ ഒപ്പരം കൂട്ടായ്മയും തത്വമസി യോഗാ കേന്ദ്രവും ചേർന്നാണ് ജൂൺ 5 ലോക പരിസ്ഥിതി ദിനത്തിൽ സംഗീത യോഗ ക്ലാസ് നടത്തിയത്. തൊഴിലിടങ്ങളിലെയും സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളിലെയും സമ്മർദ്ദം കുറച്ച് ശാരീരിക മാനസിക ആരോഗ്യം കൈവരിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് സംഗീത യോഗ നടപ്പിലാക്കിയത്. നഗരസഭാ ടൗൺ ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ KV സുജാത ഉദ്ഘാടനം ചെയ്തു. സംഗീതവും യോഗയും ഒരേപോലെ മനുഷ്യൻ്റെ ശാരീരിക മാനസിക ആരോഗ്യത്തെ സ്വാധീനിക്കുന്ന ഒന്നാണ്. ഈ വർത്തമാനകാലത്ത് വലിയ തോതിലുള്ള മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവരാണ് പ്രായഭേദമന്യേയുള്ള മനുഷ്യർ. കുട്ടികളായാലും പ്രായമായവരായാലും എല്ലാവരും തന്നെ ഒരുപോലെ സമ്മർദ്ദത്തിന് അടിമകളാണ്. ആ സമ്മർദ്ദം ഒഴിവാക്കാൻ ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ ഊർജ്ജസ്വലമാക്കി നിലനിർത്താൻ കഴിയുന്ന രൂപത്തിലേക്ക് സംഗീതത്തെയും അതുപോലെ തന്നെ യോഗയെയും സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിക്കാണ് ഇന്നിവിടെ തുടക്കമിട്ടിട്ടുള്ളത്. അപ്പോൾ ഈ സംഗീത യോഗ തെറാപ്പി എന്നുള്ളത് അസുഖമുള്ളവർ മാത്രമല്ല, ഒരു തെറാപ്പി എന്ന് പറയുമ്പോൾ അസുഖത്തിനുള്ളത് എന്നുള്ളതല്ല, സാധാരണ രൂപത്തിൽ നമ്മുടെ ജീവിതശൈലിയിൽ അതുമൂലമുണ്ടാകുന്ന രോഗങ്ങളെ ക്രമീകരിക്കാൻ, ജീവിതത്തെ ചിട്ടപ്പെടുത്താനൊക്കെ സഹായകമാകുന്ന രൂപത്തിൽ ഇത് രണ്ടും സംയോജിപ്പിച്ചുകൊണ്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. സംഗീത യോഗയ്ക്ക് മുൻപും ശേഷവും ചെയർപേഴ്സൺ അടക്കമുള്ളവരുടെ രക്തസമ്മർദ്ദം പരിശോധിക്കുകയും ചെയ്തു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ K ലത, P അഹമ്മദ് അലി, K അനീശൻ, K പ്രഭാവതി, നഗരസഭാ കൗൺസിലർ K ബാബു എന്നിവർ സംസാരിച്ചു. B അശോക് രാജ് വെള്ളിക്കോത്ത്, രാജേഷ് പടിഞ്ഞാറേക്കര, സോമശേഖരൻ C വെള്ളിക്കോത്ത്, സുധാകരൻ അഡോട്ട് എന്നിവർ ക്ലാസ് എടുത്തു. അശോക് രാജ് വെള്ളിക്കോത്ത് സ്വാഗതവും സ്റ്റാഫ് കൗൺസിൽ പ്രസിഡന്റ് NV ദിവാകരൻ നന്ദിയും പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, കാഞ്ഞങ്ങാട്.